വളരെ എളുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആൻഡ് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ചപ്പാത്തിയാണ് ഇന്നത്തെ റെസിപ്പി. ഇന്നിപ്പോൾ രാവിലെ ഒരു 6:30 ആയിട്ടുണ്ട്. അപ്പം ഞാൻ 7:45 ആകുമ്പം എൻ്റെ മോന് സ്കൂളിൽ പോറാവും. സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി എളുപ്പം തന്നെ ഞാൻ ഒരു ഹെൽത്തി ആൻഡ് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ ഒരു പിടി ചീര, നമ്മുടെ നാടൻ ചീരയില്ലേ, പച്ചച്ചീര അല്ലെങ്കിൽ ഗ്രീൻ അമറാന്ത് എന്നൊക്കെ പറയും, അത് ഒരു പിടി ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ബൗളിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുകയാണ്. അപ്പോൾ ഒരു 1/2 പച്ചമുളക് മതിയായിരിക്കും. അവരവരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. രാവിലത്തെ തിരക്കിൻ്റെ സമയത്തൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചപ്പാത്തിയാണ്. തലേദിവസം ഞാൻ ഈ ചീര നന്നായിട്ട് കഴുകി ഒരു സിപ് ലോക്ക് ബാഗിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. എന്നിട്ട് അതെടുത്ത് രാവിലെ ചെറുതായിട്ട് അരിഞ്ഞ് ആണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നേരത്തെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് വളരെ എളുപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഇന്ദുപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ മഞ്ഞപ്പൊടി എപ്പോഴും ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൊണ്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ഈ മഞ്ഞൾ എളുപ്പം അബ്സോർബ് ചെയ്യത്തുള്ളൂ. അപ്പം അത് സാധാരണ നമ്മളെല്ലാവരും മറന്നു പോകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് എപ്പം നമ്മൾ മഞ്ഞൾ ഒരു കറിയിൽ ആഡ് ചെയ്താലും അതിൻ്റെ കൂടെ തന്നെ 1-2 നുള്ള് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരു 3-4 കുരുമുളക് എടുത്ത് ചെറിയ ഇടികളിലൊന്ന് ഇടിച്ച് ചെറുതായിട്ടൊന്ന് ചതച്ചാണ് ഇപ്പം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് നമ്മൾ വിരൽ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി ഇളക്കി കൊടുക്കണം. ഞാൻ ഉപയോഗിക്കുന്ന ഗോതമ്പ് പൊടി നമ്മുടെ സാധാ മില്ലിൽ കൊടുത്ത് ഗോതമ്പ് വാങ്ങി ഉണക്കി പൊടിച്ച് എടുക്കുന്ന ഗോതമ്പ് പൊടിയാണ്. മില്ലിൽ, ലോക്കൽ അടുത്തുള്ള മില്ലിൽ കൊടുത്ത് പൊടിപ്പിക്കുന്ന ഗോതമ്പ് പൊടിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അതിൽ ആഡഡ് ഗ്ലൂട്ടിൻ കാണും. അപ്പോൾ ഈ ഗ്ലൂട്ടിനാണ് നമ്മുടെ ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റ് ആക്കുന്ന ഒരു പ്ലാന്റിൻ്റെ ഒരു നാച്ചുറൽ പ്രോട്ടീനാണ് ഈ ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞാൽ. പക്ഷെ അത് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഫുഡിലൊക്കെ വരുമ്പോൾ നമ്മുടെ ബോഡിക്ക് അത് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പം നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പൊടിയുണ്ടല്ലോ, അതിൽ ആഡഡ് ഗ്ലൂട്ടൻ ഉണ്ട്. നമ്മുടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ തണുത്താണേലും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. പക്ഷെ നമ്മളിങ്ങനെ മില്ലിൽ ആട്ടി പൊടിപ്പിക്കുന്ന ഗോതമ്പ് പൊടി വെച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചൊരു കട്ടിയായിരിക്കും. പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു, ചപ്പാത്തി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞാൽ കുറച്ചൊന്ന് കട്ടിയായിട്ട് ഇരിക്കും തണുത്ത് കഴിയുമ്പോൾ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഏറ്റവും അടിയിലത്തെ ചപ്പാത്തി അല്ലെ നടുക്കുന്നൊക്കെ ചപ്പാത്തി എടുത്ത് കഴിക്കുമായിരുന്നു അല്ലേ. നമ്മൾ മില്ലിലൊക്കെ പൊടിപ്പിക്കുന്ന ഗോതമ്പ് പൊടി കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ അത്ര മയം ഉണ്ടാവില്ല ചപ്പാത്തിക്ക്, അത്ര സോഫ്റ്റ് അല്ലായിരിക്കും നമ്മൾ ഈ പാക്കറ്റ് വാങ്ങി ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ആഡഡ് ഗ്ലൂട്ടൻ നമ്മുടെ ഡയറ്റിൽ ഒരുപാട് തരത്തിൽ വരുന്നുണ്ട്. നമ്മൾ ബിസ്ക്കറ്റ്സും ബേക്കറി പ്രോഡക്റ്റ്സ് അല്ലെങ്കിൽ കുക്കീസ് ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് പാക്കറ്റ് വാങ്ങുമ്പം അതിൽ ആഡഡ് ഗ്ലൂട്ടൻ ഉള്ളതുകൊണ്ടാണ് അതൊക്കെ നല്ല സോഫ്റ്റും ഒന്നും കൂടെ ഒരു ക്രഞ്ചിനെസ്സും ഒക്കെ ഉണ്ടാവുന്നത്. മാക്സിമം നമ്മൾ നമ്മുടെ ഫുഡിൽ ഈ എക്സ്ട്രാ ആഡഡ് ഗ്ലൂട്ടൻ ഉപയോഗിക്കാതെ ഇരിക്കാൻ നോക്കണം. എന്നാൽ നമുക്ക് ഈ ബ്ലോട്ടിംഗ് പോലത്തെ ഉള്ള ഇഷ്യൂസൊക്കെ കുറയുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ ഈ മില്ലിലൊക്കെ ആട്ടി പൊടിച്ച ഗോതമ്പ് പൊടിയാണിത്. അപ്പോൾ ഇതിൽ ആഡഡ് ഗ്ലൂട്ടൻ ഇല്ല. അപ്പോൾ അത് നമ്മുടെ ചപ്പാത്തി തണുത്താലും നല്ല മയമുള്ള ചപ്പാത്തിയായിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഈ ചപ്പാത്തി കുഴയ്ക്കാനായിട്ട് ഞങ്ങൾ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കൈ പൊള്ളുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു സ്പൂണോ ഒരു മരത്തവിയോ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി പിടിപ്പിച്ച് അത് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പം കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ച് നല്ല മയത്തിൽ കുഴച്ച് എടുക്കുക. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഒരു 1/2 ടീസ്പൂൺ നെയ്യ് ഒന്ന് കയ്യിൽ തടവി ലാസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ച് വെക്കണം. സാധാ ചപ്പാത്തിയുടെ അത്രയും വലിപ്പം മതി ഈ ചപ്പാത്തിക്ക്, അല്ലാതെ പൊറോട്ടയുടെ വലിപ്പമല്ല വേണ്ടത്. ഇപ്പോൾ സാധാ ചപ്പാത്തിയുടെ വലിപ്പത്തിനുള്ള ഒരു ചെറിയ ഉണ്ട എടുത്ത് നന്നായിട്ടൊന്ന് ഗോതമ്പ് പൊടി തൂകി റൗണ്ടായിട്ട് തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഒരുപാട് അങ്ങ് തിന്നാക്കുകയും വേണ്ട, ഒരുപാട് കട്ടിയും വേണ്ട. ഇനി ഇത് ചൂടായ ചപ്പാത്തി കല്ലിലേക്ക് വെച്ച് കൊടുക്കാം. മറ്റേ 2 സൈഡും മറിച്ചിട്ട് നമ്മൾ സാധാ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ചുട്ടെടുക്കാം. എന്നിട്ട് അവസാനം ഒരു 1/2 ടീസ്പൂൺ നെയ്യ് ഒന്ന് തടവി കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കാം. പിന്നെ 2 സൈഡിലും നെയ്യ് തടവി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുമ്പം
ഓൾറെഡി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തിയുടെ പുറത്തോട്ടാണല്ലോ ഈ ചപ്പാത്തി ഇടുന്നത്. അപ്പോൾ ആ ചപ്പാത്തിയുടെ മുകളിലും നെയ്യ് നമ്മൾ പുരട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അടുത്ത ചപ്പാത്തി വെക്കുമ്പോൾ ഈ മുകളിലിരിക്കുന്ന നെയ്യ് ആ അടുത്ത ചപ്പാത്തിയുടെ അടിവശത്ത് പറ്റിപ്പിടിക്കും. അപ്പോൾ അങ്ങനെ രണ്ട് വശത്തും നെയ്യ് ആവശ്യത്തിന് കിട്ടും. പോകണ്ട് ഒരുപാട് നെയ്യുടെ ആവശ്യമില്ല, ഓരോ ചപ്പാത്തിക്കും ഒരു അര ടീസ്പൂൺ നെയ്യുടെ ഒക്കെ ആവശ്യമുള്ളൂ. നമ്മൾ ചപ്പാത്തിയും ചോറും ഒക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറച്ചൊന്ന് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പം ഇത് സ്ലോലി ഡൈജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കങ്ങനെ പെട്ടെന്ന് വിശക്കത്തും ഇല്ല. പിന്നെ അത് മാത്രമല്ല, നെയ്യ് എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ഫാറ്റാണ്. അത് ഒരുപാട് ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. എസ്പെഷ്യലി വൈറ്റമിൻ ഡി ഒക്കെ ഒരു ഫാറ്റ് സോളിബിൾ വൈറ്റമിൻ ആണ്. അതായത് ആ വൈറ്റമിൻ നമ്മുടെ ബോഡിയിൽ അബ്സോർബ് ചെയ്യണമെങ്കിൽ അതിനൊരു ഹെൽത്തി ഫാറ്റ് ഒരു മീഡിയമായിട്ട് ആക്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു ഹെൽത്തി ഫാറ്റ് നമ്മുടെ മീൽസിലൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ വൈറ്റമിൻ ഡി ഒക്കെ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ഡയറ്റിൽ കുറച്ചൊക്കെ നെയ്യ് ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. പക്ഷേ അതിനോടുകൂടെ തന്നെ നമ്മൾ റിഫൈൻഡ് ഓയിലും ഒക്കെ അവോയ്ഡ് ചെയ്യണം. അപ്പോൾ ഞാൻ വേഗം ടിഫിനൊക്കെ പാക്ക് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം.